ഇവിടുത്തെ പറ്റിയൊരു റിവ്യൂ പറയാൻ പറ്റാ ബ്രോ? എന്നാ പറഞ്ഞേ, സംഭവം നല്ല സ്ഥലമൊക്കെയാണ്. പക്ഷേ കുറച്ചും കൂടെ നേരത്തെ വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൺറൈസിൻ്റെ സമയത്ത് വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഇത് ആദ്യം മേളിൽ കയറി കാണുക വേണം. താഴത്തെ രണ്ടാമത് കണ്ടാലും കുഴപ്പമില്ല, പക്ഷേ മേളിൽ ആദ്യം കയറി സൺറൈസ് ഒക്കെ കണ്ടിട്ട് താഴോട്ടിറങ്ങി വന്നാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് എല്ലാം കാണാൻ പറ്റും. ഇപ്പോൾ ഞങ്ങൾ കയറിയപ്പോൾ കുറച്ച് ലേറ്റായി പോയി, അത് കാരണം ഭയങ്കര സൺലൈറ്റ് ആയത് കാരണം ഭയങ്കര വിഷയമായിരുന്നു. അത്രേ ഉള്ളൂ, വേറെ വിഷയമൊന്നുമില്ല. നല്ല സ്ഥലമൊക്കെയാണ്, അടിപൊളിയാണ്. വേനൽക്കാലത്ത് വരുവാണെങ്കിൽ സൺസെറ്റ് കാണാനായിട്ട് വരുന്നതായിരിക്കും ബെറ്റർ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ലൈറ്റൊക്കെ കമ്മിയായിരിക്കും, ഫോട്ടോസും വീഡിയോസും എടുക്കാനാണെങ്കിലും വളരെ നന്നായിരിക്കും. പിന്നെ പോയിട്ട് വിൻ്ററിൽ വരുവാണെങ്കിൽ രാവിലെ തന്നെ വരണം. രാവിലെ വന്നിട്ട് അപ്പം ഇവിടെ നിറയെ കോടയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ വളരെ നല്ലൊരു വൈബായിരിക്കും. പിന്നെ റൈഡ് ഇങ്ങോട്ടുള്ള വഴിയൊക്കെ അടിപൊളിയാണ്. ബൈക്കിലൊക്കെയാണ് വരുന്നതെങ്കിൽ നല്ല രസമാണ് വണ്ടി ഓടിച്ചു വരാനായിട്ടാണെങ്കിൽ, അടിപൊളിയാണ്.